ആ എവിടെ പോയതാ? പോയി ആ ഗ്ലൗസും മാസ്കും ഒക്കെ വേസ്റ്റിലിട്ടിട്ട് കൈ കഴുകി. ഇതെവിടെ പോവാ? വാതിൽ പിന്നെ ആരടക്കണേ? എപ്പോഴും അത് വാതിലും തുറന്നിട്ടു. അല്ലെങ്കിൽ തന്നെ ഈച്ചേനെ കൊണ്ടുള്ള ശല്യം. ഈ ഡോറ് ഓട്ടോമാറ്റിക് ഇടയിൽ എന്താ ഒരു ഐഡിയ? ഡോർ ക്ലോസറൊക്കെ മേടിക്കാൻ മുതലാവില്ല. ചിലവ് കുറഞ്ഞ ഡോർ ക്ലോസർ നിർമ്മിക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: സ്ക്രൂ ഡ്രൈവർ ഒരെണ്ണം, സ്ക്രൂ 2 എണ്ണം. ഇത് കൂട്ട് സാധനമുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ഉപയോഗപ്രദം. റബ്ബർ ബാൻഡ് 1 2. റബ്ബർ ബാൻഡിൻ്റെ സ്ട്രെങ്ത്ത് ഇതിൻ്റെ വിജയത്തിന് പ്രധാനമാണ്. അപ്പോൾ നല്ല നല്ല റബ്ബർ ബാൻഡുകൾ ട്രൈ ചെയ്യുക. പിന്നീട് വേണ്ടത് മീഡിയം സൈസ് ചുറ്റിക 1 എണ്ണം ആവശ്യമെങ്കിൽ. ഇനി അത് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഡോറിൻ്റെ അകത്തെ സൈഡിൽ ഇത് പതിയെ ഫിറ്റ് ചെയ്യുക. വാതിലിൻ്റെ പുറത്തെ ഭാഗത്ത് സ്ക്രൂ ഇതുപോലെ സെയിം പൊസിഷനിൽ, അപ്പുറം ഇപ്പുറയും സെയിം പൊസിഷനിൽ ഏകദേശം വരാൻ ശ്രദ്ധിക്കുക. ശേഷം ഈ റബ്ബർ ബാൻഡ് ഇവിടെ ഒന്ന് സുരക്ഷിതമായി കൊളുത്തിടുക. എന്നിട്ട് ഇത് അകത്തേക്ക് വലിച്ച് അതിനുശേഷം ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ കുളത്തിലേക്ക് ലോക്ക് ചെയ്ത് ഇടുക. ഞാൻ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു സ്ക്രൂ വെച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് പറഞ്ഞു തരാം. പിന്നെ ഇവിടെ ഒരു എക്സ്ട്രാ വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞു. നമുക്ക് എപ്പോഴെങ്കിലും ഇത് വേണ്ടാന്ന് തോന്നുമ്പോൾ ഇത് വെറുതെ ഊരി ഇതിലിങ്ങനെ കൊളുത്തി ഇടാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക് യു. എനിക്ക് ഫോർമാലിറ്റിയിലൊന്നും വിശ്വാസമില്ല. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അത് അതിവിനയമായി പോകും. ഇനി നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇഷ്ടമാവും, എനിക്കറിയാം. പിന്നെ എന്നാൽ ഒരു ചടങ്ങെന്ന നിലയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കണമല്ലോ. ഇഷ്ടമായോ?